ഗായ്സ് വെൽക്കം ബാക്ക് ടു മൈ ചാനൽ ജെ വ്ളോഗ്സ് എന്ന് പറഞ്ഞ പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം. നമ്മൾ ചെയ്യാൻ പോകുന്ന ഗൈസ് റാംപേജ് ആണ് നമ്മൾ കളിക്കാൻ പോകുന്നത്. ഗൈസ് നമ്മൾ റാംപേജ് എങ്ങനെ ബി അടിക്കും എന്നതാണ്. അപ്പോൾ ഗൈസ് നമുക്ക് സ്റ്റാർട്ട് കൊടുത്ത് കളിക്കാനാണ് ഗൈസ്. നമ്മൾ കളി കയറിയിട്ടുണ്ട് ഗൈസ്. നമ്മൾ ഇതിൽ വന്നിട്ടുണ്ട് ഗൈസ്. ഇതിൻ്റെ ഈവൻറ്റ് വന്നിട്ടുണ്ട് ഗൈസ്. നമുക്ക് കലണ്ടറിൽ കയറിയിട്ട് കലണ്ടറിനെ കാണിച്ചു തരാം ഗൈസ്. കലണ്ടർ ടിക്കറ്റ് ഇപ്പോൾ ഇത് വരും ഗൈസ്. ഇതിലാണെങ്കിൽ നമുക്ക് ഈ ക്യാരക്ടറിനെ ലോഗിൻ ചെയ്യണം. 27-ാം തീയതി വരെ കാണും. 27-ാം തീയതി ആകുമ്പോൾ എല്ലാം കിട്ടും. നിങ്ങൾക്ക് ലോഗിൻ ചെയ്യണം ഗൈസ്. നിങ്ങൾക്ക് പാരഷൂട്ട് ഇട്ട് ഗൈസ്. അപ്പോൾ ഗൈസ് നമ്മൾ ഹൈയായിട്ടാണ് കളിക്കാൻ പോകുന്നത്. റാംപേജ് ആണ് കളിക്കാൻ പോകുന്നത് ഗൈസ്. റാംപേജ് ക്യാരക്ടറുണ്ട് ഗൈസ്. നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കളിക്കാറാണ് ഗൈസ്. നമ്മൾ കളി കയറിയിട്ടുണ്ട് ഗൈസ്. നമ്മൾ റാംപേജ് രണ്ടാമത്തെ ഒരു യൂട്യൂബ് ചാനലാണ് ഗൈസ്. രണ്ടാമത്തെ യൂട്യൂബ് ചാനലാണ്. രണ്ടാമത്തെ ഒരു ഇതാണ് ഗൈസ് നമ്മളെ റാംപേജ്. കഴിഞ്ഞ റാംപേജ് നമ്മൾ ഇവിടെ അടിച്ചിട്ടുണ്ടായിരുന്നു ഗൈസ്. ഗണ്ണെടുക്കാം ഗൈസ്. M1 എടുക്കാം ഗൈസ്. പിന്നെ M10 എടുക്കാം. പിന്നാണ്ട് ഗ്ലൂ വാൾ എടുക്കാം. ഇത്ര മതി ഗൈസ്. M1 M10 കളിക്കാം ഗൈസ്. കുറച്ച് കൺമുമ്പ് എടുത്ത് പൊട്ടിക്കൊണ്ട് കാലിൽ നമുക്ക് കൊടുത്തിട്ടുണ്ട്. പവർ വന്ന് നമുക്ക് കുറച്ച് നൈസൊരു സ്കോപ്പ് ഉണ്ട്. നമുക്ക് മെഡിക്കറ്റൊക്കെ തന്നെ പോകണം. നമുക്ക് ആദ്യം ഇത് നമുക്ക് പൂർത്തിയാക്കിയിട്ടാൽ നമുക്ക് ജയിക്കണം ഗൈസ്. കേസ് നമ്മൾ 16 എടുത്ത് കേസ്. നമുക്കാണ് മണ്ടിപ്പോൾ എങ്ങനെയെങ്കിലും അടുപ്പിലേക്ക് നമ്മൾ തോറ്റ് പോകും ഗൈസ്. അതാണെങ്കിൽ നമുക്ക് ജയിക്കാൻ പറ്റുള്ളൂ. എങ്ങനെയെങ്കിലും തോപ്പിക്കണം ഗൈസ്. ഗാഡി കിട്ടുന്ന നൈഫ് അടിച്ച് കൊന്നത് ഗ്യാസ്. നമ്മൾ ഇതുവരെ അടിച്ചില്ല. നമ്മൾ 5 ഇല്ലെന്ന് പിന്നെ നമ്മൾ അടിച്ചിട്ടുണ്ട് ഗ്യാസ്. ഏതോ ഇന്ന് കയറിയിട്ടുണ്ട്. അതാണ് പ്രശ്നം. നമ്മൾ 2 അടിച്ചു. സൂപ്പാക്കി 8 കില്ലടിച്ചിട്ടുണ്ട് ഗൈസ്. ഓ മൈ ഗോഡ്. നമ്മൾ ബാക്കിൽ അടിച്ച് കേസായി. ഇപ്പോഴത്തെ നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ സമയമില്ലാത്തതാണ്. അമ്മനൊക്കെ ഓർത്ത് നമ്മളൊക്കെ തോന്നിക്കണം. തോക്കം നിർത്തില്ലല്ലോ. മാക്സിമം നൈസായി. എൻ്റെ കളിക്കാർ വേറെ ലെവലാണ്. എന്നോട് കളിച്ച കളി വേറെ ലെവല്. 12 കില്ലടിച്ചിട്ടുണ്ട് കേസ്. നമ്മൾ 41 അടിച്ച്. നമ്മളങ്ങനെ നമ്മുടെ സാധനം ഇവിടെ ജയാണ് കേസ്. നമ്മൾ 52 അടിച്ചിട്ടുണ്ട് കേസ്. ഇനി ആകുമ്പോൾ എന്ത് വേറെ സാധനം പെട്ട് കാണിക്കാം. നമ്മൾ 51 അടിച്ചു. നമ്മളൊക്കെ എങ്ങനെയെങ്കിലും ഈ 80 അത്രയും അടിക്കണം. കുറച്ച് ജീവൻ വെച്ചാൽ നമ്മളെല്ലാം കളിക്കുന്നത്. 52 അടിച്ച് 53 54 കൂടി വരും. റാംപേജ് നമുക്ക് ചെയ്തെടുക്കാം. അമ്മാരെ നമുക്ക് ഈ റെഡ് കളർ ഇവിടെ കാണുമ്പോഴാണ് ഇതിനകത്ത് എനിമി ഉണ്ടോ നമുക്ക് അറിയാൻ പോകും.
നല്ല നോക്ക്. കില്ലടിച്ചിട്ടുണ്ട്. അതടിച്ച് നമ്മൾ 70 അടിച്ച വണ്ടിയില്ല അടിച്ച കുഴപ്പമില്ല. ആരെയും കാണുന്നില്ലല്ലോ. അവനെ അടിച്ച് കൊന്നിട്ടുണ്ട് കേസ്. അവനെ ഞാൻ തിരിച്ച് അടിച്ചത് ആ ജയൻ്റെ കുറേ വട്ടം അടിച്ചിട്ടുണ്ട്. എൻ്റെ കുറേ വട്ടം മരിച്ചിട്ടുണ്ട്. സ്കോപ്പ് അടിച്ചത് ഇത്രയുള്ളൂ. അന്നല്ലേ ഉള്ളൂ, കുഴപ്പമില്ലല്ലോ. കില്ലടിച്ച നമ്മൾ 22 ഇല്ല ഗ്യാസ്. നമ്മൾ ആരെ കാണാനില്ല ഗ്യാസ്. നമ്മൾ 90 അടിച്ച ഗ്യാസ്. നമ്മൾ ജയിക്കും പോലെ അറിഞ്ഞൂടാ. ഇവിടെ നമുക്ക് ജയിച്ചു ഗ്യാസ്. 10 കാട്ടെടുത്ത് നമ്മൾ ജയിച്ചു ഗ്യാസ്. നമ്മൾ അങ്ങനെ കളിച്ച് ജയിച്ച് 10 കൂടെ നമ്മൾ ജയിച്ച ഗ്യാസ്. നിങ്ങൾ പറയണത് നിങ്ങൾ പോലെ അല്ല ഞാൻ അടിച്ചിട്ടുള്ളത്. ഈ കളി ജയിച്ചിരിക്കും ഗൈസ്. ജയിച്ചിരിക്കും തോന്നുന്നു. കുറത്തടിയും കൊണ്ട് പോയി. നമുക്കിത് ക്രാഷ് കോഡ് പോലെ അല്ല ഗൈസ്. ഓരോ ടീം ഓരോ ചെയ്യും. നമ്മളിതുകൊണ്ട് ജയിച്ചില്ല. ഡേഞ്ചേഴ്സാണ്. നമുക്ക് എങ്ങനെയെങ്കിലും ഇപ്പോൾ അടിച്ച് ജയിക്കാൻ ചെയ്യും. അല്ലെങ്കിൽ കളി അമ്മ അടിച്ചോണ്ട് പോകും. മഴ 71 ജയിച്ചു ഗൈസ്. അടിച്ചിരിക്കുന്നു ഗൈസ്. നമ്മൾ കളി അടിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ കളി അടിച്ച് നമ്മൾ ജയിച്ചു ഗൈസ്. എല്ലാവരും ലൈക്ക് ചെയ്യൂ. ഞാൻ 25 കിലോ അടിച്ചിട്ടുണ്ട് ഗൈസ്. 25. ഞാൻ 1ാം സ്ഥാനത്ത് ഗൈസ്. അപ്പോൾ ഗൈസ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ആവശ്യത്തിന് കമൻറ്റ് ഇടുക, അത് ഷെയർ ചെയ്യുക ഗൈസ്. അപ്പോൾ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം. ലൈക്കഡ് പിന്നെ ബെല്ലൈക്കൻ നിങ്ങൾ കൊടുക്കണം ഗൈസ്. പിന്നെ ബൈ ഗൈസ്. പുതിയൊരു വീഡിയോക്ക് നിങ്ങൾ കാത്തിരുന്നു. ബൈ ഗൈസ്. ബൈ. നിങ്ങൾ മറക്കല്ലേ. ബൈ.